കൊട്ടിയം പോലീസ് സ്റ്റേഷന്റെ പുറകുവശത്തായി തൊണ്ടി വാഹനങ്ങൾ കുന്നുകൂടുന്നത് പോലീസ് ഉദ്യോഗസ്ഥർക്കും ഇവിടെ എത്തുന്ന ആവശ്യക്കാർക്കും ബുദ്ധിമുട്ടാകുന്നു. കൊട്ടിയം പോലീസ് സ്റ്റേഷന്റെ പിറകുവശത്തായിട്ടാണ് നിരവധി കേസുകളിലായി പിടിച്ച വാഹനങ്ങൾ കുന്നുകൂടിയത്. സ്റ്റേഷനിൽ എത്തുന്നവർക്ക് ബുദ്ധിമുട്ടാവുകയും ഇഴജന്തുക്കളുടെ ശല്യം ഉണ്ടാകുന്നതായും ഗ്രാമപഞ്ചായത്ത് അംഗം സാജൻ പറയുന്നു. ആദിശാലൂർ ഗ്രാമപഞ്ചായത്തിലെ കൊട്ടിയം 19-ാം വാർഡ് വെൺമണിച്ചിറ വാർഡിലെ പഞ്ചായത്ത് മെമ്പറാണ്. എൻ്റെ പേര് സാജൻ. നിരവധി കാലങ്ങളായി കൊട്ടിയം പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെട്ടും അല്ലാതെ മറ്റ് സാമൂഹിക പ്രവർത്തനം നടത്തുന്നതാണ്. കൊട്ടിയം പോലീസ് സ്റ്റേഷനിൽ പല കേസുകളിലും വരുമ്പോൾ ഈ കൊട്ടിയം സ്റ്റേഷനിൽ ഈ തൊണ്ടി മുതൽ സൂക്ഷിക്കുന്ന ഭാഗം ഒന്ന് നമ്മൾ സന്ദർശിച്ചാൽ നമുക്കറിയാൻ പറ്റും. നിരവധി വാഹനങ്ങൾ ഇവിടെ കിടന്ന് നശിക്കുകയാണ്. തൊണ്ടി മുതലായി സൂക്ഷിച്ചിരിക്കുന്ന വാഹനങ്ങളിൽ കാടുകൾ കയറിയും മഴയും വെയിലും കൊണ്ട് തുരുമ്പെടുത്തും ഇഴജന്തുക്കൾ കയറി വളരെ പരിതാപകരമായ അവസ്ഥയാണ്. ഇപ്പോൾ തൊണ്ടി മതിലുകൾ കൊണ്ടുവന്നാൽ സൂക്ഷിക്കാൻ പോലും കൊട്ടിയം പോലീസ് സ്റ്റേഷൻ്റെ പരിസര പ്രദേശങ്ങളിൽ സ്ഥലമില്ലാത്തൊരവസ്ഥയാണ്. ഈ വർഷങ്ങളായി ഇവിടെ കൂട്ടിയിരിക്കുന്ന വാഹനങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ഒരു വട്ടം ലേലം ചെയ്താൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു 7 വർഷത്തിൽ കൂടുതലായി പിന്നെ ലേലം ചെയ്തിട്ട്, എൻ്റെ ഓർമ്മ ശരിയാണ്. അതുകൊണ്ട് ഇത് ലേലം ചെയ്ത് നടപടി സ്വീകരിക്കേണ്ട ഒരു അവസ്ഥ ഉടൻ തന്നെ ഉണ്ടാക്കണമെന്നാണ് ഇവിടുത്തെ അധികൃതരോട് പറയാനുള്ളത്. അല്ലെങ്കിൽ ഇവിടെ ഇഴജന്തുക്കളുടെ ഒരു വലിയൊരു സങ്കേതം തന്നെ ഇവിടെ ഒരു പാർക്കായി തന്നെ മാറുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷനിൽ തീ പിടിച്ച കണക്ക് വലിയൊരു അഗ്നിബാധ ഇവിടെ ഉണ്ടാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അധികൃതരുടെ ഭാഗത്തുനിന്ന് ഇത് അടിയന്തരമായി ലേലം ചെയ്ത് മാറ്റേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് എൻ്റെ അപേക്ഷ. വർഷാവർഷം പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഇടപെട്ട് ഇത് ലേലം ചെയ്തു കൊടുക്കുന്ന ഒരു നടപടിയുണ്ട്. എന്നാൽ 8 വർഷത്തോളമായി ലേലം നടക്കാതെ തൊണ്ടിയായി പിടിക്കുന്ന വാഹനങ്ങൾ ഇവിടെ കുന്നുകൂടിയിരിക്കുകയാണ്. കാടുമൂടി വാഹനങ്ങൾ കാണാൻ പറ്റാത്ത അവസ്ഥയിലുമാണ്. ഇപ്പോൾ തൊണ്ടിയായി പിടിക്കുന്ന വാഹനങ്ങൾ എവിടെ പാർക്ക് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിലാണ് പോലീസുകാരും. ന്യൂസ് ബ്യൂറോ, കൊല്ലം.